ഭക്തിദക്ഷിണയിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രിയുടെ 9ാം ദിനം സിദ്ധിദാത്രി ദേവിയെ ഭജിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങൾ. ഓം ദേവി സിദ്ധിദാത്രിയായ നമഃ. ഓം ദേവി സിദ്ധിദാത്രിയായ നമഃ. ഓം ദേവി സിദ്ധിദാത്രിയായ നമഃ. പ്രാർത്ഥന. സിദ്ധഗന്ധർവ യക്ഷാദ്യൈരസുരൈരമരൈരപി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ സിദ്ധിദാത്രീ രൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ. ധ്യാനം. വന്ദേ വാഞ്ചിത മനോരഥാർത്ഥ ചന്ദ്രാർത്ഥകൃതശേഖരാം കമലസ്ഥിതാം ചതുർഭുജാ സിദ്ധിദാത്രീ യശസ്വിനീം. സ്വർണവർണ നിർവാണ ചക്രാസ്ഥിതാം നവം ദുർഗാ ത്രിനേത്രാം ശംഖചക്രഗദാ പത്മധരാം സിദ്ധിദാത്രീ ഭജേ. പടാംബര പരിധാനാം മൃദുഹാസ്യാ നാനാലങ്കാരഭൂഷിതാം മഞ്ജീരഹാര കേയൂര കിങ്ങിണി രത്നകുണ്ടലമണ്ഡിതാം പ്രഫുല്ലവന്ദന പല്ലവാധരാം കാന്തകപോലാം പീനപയോധരാം കമനീയാം ലാവണ്യാം ശ്രീനകടീം നിമ്നനാഭീം നിദംബനീം. സ്തോത്രം. കഞ്ചനാഭ ശംഖചക്രഗദാ പത്മധരാ മുഖടോജ്വലോ സ്മേരമുഖി ശിവപത്നി സിദ്ധിദാത്രീ നമോസ്തുതേ. പടാംബര പരിധാനാം നാനാലങ്കാരഭൂഷിതാം നളിസ്ഥിതാം നളനാക്ഷി സിദ്ധിദാത്രീ നമോസ്തുതേ. പരമാനന്ദമയീ ദേവി പരബ്രഹ്മ പരമാത്മാ പരമശക്തി പരമഭക്തി സിദ്ധിദാത്രീ നമോസ്തുതേ. വിശ്വകർത്തി വിശ്വഭർത്തി വിശ്വഹർത്തി വിശ്വപ്രീത വിശ്വവാർച്ചിത വിശ്വാതീത സിദ്ധിദാത്രീ നമോസ്തുതേ. ഭക്തിമുക്തികാരിണി ഭക്തികഷ്ടനിവാരിണി ഭവസാഗരതാരിണി സിദ്ധിദാത്രീ നമോസ്തുതേ. ധർമാർത്ഥകാമപ്രദായിനി മഹാമോഹവിനാശിനി മോക്ഷദായിനി സിദ്ധിദായിനി സിദ്ധിദാത്രീ നമോസ്തുതേ. കവചം. ഓംകാരപാദുശീർഷോ മാ ഐം ബീജം മാ ഹൃദയോ ഹീം ബീജം സദാ പാദു നഭോ ഗൃഹോ ച പാദയോ ലലാടകർണോ ശ്രീം ബീജം പാദു ക്ലീം ബീജം മാ നേത്രം ഘ്രാണോ കപോദചിബുക്കോ ഹസൗ പാദു ജഗത്പ്രസുതൈ മാ സർവവദനോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.